Hi friends, welcome to Antrang Creations. Appo nammude crochet fancy handkerchief inde last part aanu idu. So ippo nammal already moonu parts complete idu kaiyinu, idu fourth part aanu. Moonu partil ninnu nammal aa oru side cut cheythu maatiya portionil triangle portion nammal complete idu kaiyinittunde. So adu kaanathavaru ee video kandu kaiyinu onnu manasilavilla, adonde njan idinde link aadithe moonu videos inde link description il kodukkunnathayirikkum. Adu onnu kandayinu shesham maatram ee fourth part ാണ് വളരെ മനോഹരമായിട്ടുള്ളൊരു ഹാൻഡ്കർച്ചീഫ് ആണ്. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഇതുവരെയാണ് കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത്. സോ നമ്മൾ ഇനി ഒരു പാർട്ടും കൂടി ബാക്കിയുണ്ട്. ഒരു സെക്ഷൻ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഒരു സെക്ഷൻ കൂടി ബാക്കിയുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എന്തോ അത് ഇതുവരെ ഉള്ളൂ എന്ന് എന്തോ പറഞ്ഞു, പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് ആ ഒരു ട്രയാംഗിൾ ഇനി ഇതുവരെ ഉള്ളൂ. ഇനി നമ്മൾ ചെയ്യുന്ന പാർട്ട് ഫുൾ ഹാൻഡ്കർച്ചീഫിന് ചുറ്റും ബോർഡറായിട്ട് വരും. സോ ഇതേപോലെ തന്നെ നമ്മൾ അടുത്ത സ്റ്റെപ്പ് ചെയ്യുന്നത് പോലെ തന്നെ ഓരോന്നിൽ കൂടി സ്ലിപ്പ് നോട്ട് ചെയ്ത് വരിക. പക്ഷെ ഇവിടെ ഒരു ഡിഫറൻസ് ഉണ്ട്. നമ്മൾ ആ ഒരു സിംഗിൾ ക്രോഷ്യ എത്തുമ്പോൾ അവിടെ നമ്മളൊരു സിംഗിൾ ക്രോഷ്യ വെച്ച് തുടങ്ങുമായിരുന്നു, പക്ഷേ ഇവിടെ അത് സിംഗിൾ ക്രോഷ്യ വെച്ചിട്ടല്ല ചെയ്യുന്നത്. ആ ഒരു സിംഗിൾ ക്രോഷ്യയിലും കൂടി നമ്മൾ ഈ സ്ലിപ്പ് നോട്ട് ചെയ്തങ്ങ് പോയിട്ട് അതിനെ കടന്ന് അതിൻ്റെ സൈഡിൽ, ഇനി നമ്മൾ നെക്സ്റ്റ് സൈഡിലായിട്ട് ഒരു ത്രീ ചെയിൻ സെക്ഷൻ ഉണ്ടല്ലോ, അതിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് അതിലും ത്രീ ചെയിനിലും ആ ത്രീ ചെയിൻ സെക്ഷനിലും ഒരു ചെയിനിൻ്റെ ഉള്ളിൽ കൂടി ഒരു സ്ലിപ്പ് നോട്ട് ചെയ്യുക. എന്നിട്ട് ആ സെൻറ്ററിൽ ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യുക. അതായത് ആ ത്രീ ചെയിനിൽ നിന്നാണ് നമ്മളിനി തുടങ്ങാൻ പോകുന്നത്. അതായത് ഇനിയും നമ്മൾ കർച്ചീഫിൻ്റെ ബോർഡറാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഒരു ഫൈവ് ചെയിൻ അവിടെ ചെയ്യുക. ഓക്കെ, നമ്മളതായത് ട്രിപ്പിൾ ക്രോഷ്യ ചെയ്ത് ഒരു വൺ ചെയിനാണ് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത്. ട്രിപ്പിൾ ക്രോഷ്യ ചെയ്ത് അതൊരു സിക്സ് ചെയിനാണെന്നുണ്ടെങ്കിലും കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അടുത്തതിന് ശേഷം നമുക്ക് നോക്കുക, അവിടെ ഒരു വി സ്റ്റിച്ചാണ്. വി സ്റ്റിച്ചിൽ നമ്മൾ എന്താ ചെയ്യുക, സെവൻ ട്രിപ്പിൾ ക്രോഷ്യസ് ചെയ്യും. ആ ഒരു സെയിം മെത്തേഡ് തന്നെ ഇനി കണ്ടിന്യൂ ചെയ്യുകയാണ്. സെവൻ ട്രിപ്പിൾ ക്രോഷ്യ കഴിഞ്ഞു. സെവൻ ട്രിപ്പിൾ ക്രോഷ്യ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, സാധാരണ എങ്ങനെയാണ് ചെയ്യുക, ടു ചെയിൻ. ഇപ്പോൾ ത്രീ ട്രിപ്പിൾ ക്രോഷ്യയാണ് താഴെയുള്ളത്, അപ്പോൾ അതിൻ്റെ മുകളിൽ വൺ ട്രിപ്പിൾ ക്രോഷ്യ ചെയ്യുന്നു. വീണ്ടും ടു ചെയിൻ. ആ ഒരു പാറ്റേൺ ആണ് നമ്മളിവിടെ കണ്ടിന്യൂ ചെയ്യുന്നത്. ഓക്കെ, അത് കഴിഞ്ഞു. ഇനി അപ്പോൾ ചെയ്യാൻ പോകുന്നത് നോക്കുക, സെവൻ ട്രിപ്പിൾ ക്രോഷ്യസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു വൺ ചെയിൻ ചെയ്തു. നമ്മളവിടെ ഫൈവ് ചെയിൻ ചെയ്തിരുന്നു, ഫോർ ചെയിൻ പ്ലസ് വൺ ചെയിൻ ആണ്. അത് ഫോർ ചെയിൻ എന്ന് പറയുന്നത് ഒരു ട്രിപ്പിൾ ക്രോഷ്യനെ സൂചിപ്പിക്കുന്നതാണ്. ഇനി നമ്മളിവിടെ പോകുന്നത് ത്രീ, അവിടെ ഒരു ത്രീ ചെയിൻ ഉണ്ടല്ലോ, അതിലാണ് ഇനി നമ്മൾ ഒരു ട്രിപ്പിൾ ക്രോഷ്യ ചെയ്യുക. അപ്പോൾ മറ്റേ സൈഡിൽ ചെയ്തതിന് ഈക്വലായി വൺ ചെയിൻ ആൻഡ് ട്രിപ്പിൾ ക്രോഷ്യ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ട്രിപ്പിൾ ക്രോഷ്യയുടെ കൂടെ ടു ചെയിൻ ചെയ്താലും കുഴപ്പമില്ല. ഇനി നമ്മളിത് അടുത്ത ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നു. ടു ചെയിൻ ചെയ്തു, നോക്കുക അടുത്ത ത്രീ സെക്ഷനിലേക്ക്. ആ ത്രീ ചെയിൻ്റെ സെക്ഷനിലേക്ക് ട്രിപ്പിൾ ക്രോഷ്യസ് ചെയ്യുകയാണ്. ഒരു മൂന്ന് ട്രിപ്പിൾ ക്രോഷ്യ അതിൽ ചെയ്യുക. ടു ആയി, അടുത്ത തേർഡ് ട്രിപ്പിൾ ക്രോഷ്യ ചെയ്യുക. അതിനുശേഷം ആ ത്രീ ചെയിൻ കഴിഞ്ഞിട്ട് നമ്മളൊരു സിംഗിൾ ക്രോഷ്യ ചെയ്തിട്ടുണ്ട്. ആ സിംഗിൾ ക്രോഷ്യയുടെ ഉള്ളിലേക്ക് അതിൽ നിന്ന് ഒരു ട്രിപ്പിൾ ക്രോഷ്യ ചെയ്യുക. വീണ്ടും അടുത്ത ത്രീ ചെയിൻ സെക്ഷൻ്റെ ഉള്ളിലേക്ക് ത്രീ ട്രിപ്പിൾ ക്രോഷ്യ ചെയ്യുക. അപ്പോൾ ടോട്ടൽ അവിടെ സെവൻ ട്രിപ്പിൾ ക്രോഷ്യസ് ആയി. അപ്പോൾ നമ്മുടെ ട്രയാങ്കിളിൻ്റെ ചുറ്റും നമ്മൾ ചെയ്ത സ്റ്റെപ്പ് സെയിം കണ്ടിന്യൂഷൻ സ്റ്റെപ്പായിരുന്നു. അതായത് സെവൻ ട്രിപ്പിൾ ക്രോഷ്യ, ടു ചെയിൻ, വൺ ട്രിപ്പിൾ ക്രോഷ്യ, ടു ചെയിൻ, സെവൻ ട്രിപ്പിൾ ക്രോഷ്യ, വൺ ടു ചെയിൻ. ആ ഒരു രീതിയിൽ ഞാൻ പറഞ്ഞാൽ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അത് തന്നെയാണ് ഇനി നമ്മൾ കണ്ടിന്യൂ ചെയ്യാൻ പോണത്. അതായത് സെവൻ ട്രിപ്പിൾ ക്രോഷ്യയായി. ഇനി നോക്കുക, സെവൻ ട്രിപ്പിൾ ക്രോഷ്യയായി. അത് കഴിഞ്ഞ് ടു ചെയിൻ, പിന്നീട് വൺ ട്രിപ്പിൾ ക്രോഷ്യ,
Okay, ini adutha nammal 2 chain cheyyum. Two chain, one triple crochet. அது செய்யும்போது ശ്രദ്ധിക്കുക ஒரு இது விட்டுட்டு அடுத்ததில வேணும் அடுத்தின்ட ஆ ஒரு single crochet ആണ് ചെയ്യുന്നത് தொட்டடுத்துள்ள single crochet அல்ல அது കഴിഞ്ഞിട്ടുള്ള single crochet ல നമ്മൾ ஒரு triple crochet ചെയ്യും കണ്ടോ ആ 3 triple crochet ചെയ്തതിന്റെ അടുത്ത തന്നെ ഉള്ള single crochet അല്ല അതിന്റെ അടുത്ത single crochet ல ആണ് നമ്മൾ ഒരു triple crochet ചെയ്യ அது കഴിഞ്ഞ 2 chain കഴിഞ്ഞിട്ട് அடுத்து single crochet விட்டுட்டുള്ള our 3 chain gap in the middle we end up 3 triple crochet chain single crochet ullil koodi oru triple crochet cheyunu veendum adinte aduthe thennulla 3 chain gap il oru 3 triple crochets കൂടി ചെയ്യുന്നു സോ ഇതാണ് അതിന്റെ പാറ്റേൺ ബോർഡർ ചെയ്യുന്നത് നമ്മൾ ഈ രീതിയിലാണ് ബോർഡറിലേക്ക് ചെയ്യാ Seven triple crochet കഴിഞ്ഞു ഇനി അടുത്തത് 2 chain വീണ്ടും അടുത്തുള്ള single crochet skip ചെയ്യാ അതിന്റെ അടുത്തുള്ള single crochet യിൽ 1 triple crochet വീണ്ടും 2 chain അങ്ങനെയാണ് നമ്മൾ ഇത് കണ്ടിന്യൂ ചെയ്യുക കണ്ടോ ഇതേ മാതിരി ആ ഒരു ബോർഡർ വരും അതായത് നമ്മൾ ലാസ്റ്റ് ചെയ്ത ബോർഡർ ട്രയാംഗിളിന്റെ പോർഷൻ എങ്ങനെയാണോ സെയിം ഇവിടെ കണ്ടിന്യൂ ചെയ്യാനാണ് അത് കണ്ടിന്യൂ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം 3 ചെയിൻസിന്റെ ആ സെക്ഷൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു ബോർഡർ അതിൽ എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ ഇപ്പോ കാണിച്ചിരിക്കുന്നത് ഇനി ഇത് കോർണറിൽ വരുമ്പോൾ എങ്ങനെയാണെന്നും കൂടി നമുക്കൊന്ന് നോക്കാം അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാം അടുത്തത് ഒരു സിംഗിൾ ക്രോഷേ സ്കിപ്പ് ചെയ്തിട്ടുള്ള അടുത്ത അതിന്റെ ഗ്യാപ്പിലാണ് അടുത്തത് നമ്മൾ 7 ട്രിപ്പിൾ ക്രോഷേസ് ചെയ്യ കുറച്ചുകൂടി എന്ന് വെച്ചാൽ ഇടയ്ക്ക് ഒന്ന് കട്ട് ചെയ്യായിരുന്നു എന്നൊക്കെ തോന്നുന്നവർക്ക് അതൊന്ന് സ്കിപ്പ് ചെയ്തിട്ട് കണ്ടാലും മതിയാവും കേട്ടോ കാരണം പല രീതിയിലുള്ളവരാണല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇത് എങ്ങനെയൊക്കെയാണ് ക്രോഷിയുടെ കുറച്ച് പേർക്ക് ഇത് ഇത്രയും ക്ലിയർ പറയുമ്പോൾ തന്നെ ക്ലിയർ ആവും കുറച്ച് പേർക്ക് അത് കുറച്ചും കൂടി ഒന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്താലായിരിക്കും മനസ്സിലാവുക ഓരോ ലെവലിൽ അത് അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ഭയങ്കര ലാഗായിട്ട് തോന്നുന്നവർക്ക് സ്കിപ്പ് ചെയ്തിട്ട് കാണാം കേട്ടോ അപ്പോൾ നമ്മളിനി സെൻറ്ററിലേക്ക് സോറി കോർണറിലേക്ക് എത്തുകയാണ് അപ്പോൾ ഇതേപോലെ സിംഗിൾ ക്രോഷ്യ വന്നു സോറി ഒരു 1 ട്രിപ്പിൾ ക്രോഷ്യ വന്നു വീണ്ടും 2 ചെയിൻ ആണ് ഇനി നോക്കുക കോർണറിൽ നമ്മൾ ചെയ്ത 3 ചെയിനിലേക്ക് വന്നു ഇവിടെ നമ്മൾ ചെയ്യുമ്പോൾ 7 ട്രിപ്പിൾ ക്രോഷ്യ അല്ല ചെയ്യേണ്ടത് ഒരു 9 ട്രിപ്പിൾ ക്രോഷ്യസ് ചെയ്തിരിക്കണം 1 ചെയ്തു 2 3 4 6 7
8 triple crochet, last 9 triple crochet. വീണ്ടും നമുക്ക് ഇനി നോർമൽ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാം. 2 chain, 10 ശേഷം അടുത്ത ഇത് സ്കിപ്പ് ചെയ്തിട്ട് അതിന്റെ അടുത്തുള്ള സിംഗിൾ ക്രോഷിയയിൽ ഒരു ട്രിപ്പിൾ ക്രോഷിയേ, 2 chain. അതേപോലെ നമുക്ക് ഇത് മൊത്തം കംപ്ലീറ്റ് ചെയ്ത് എടുക്കാം. കോർണേഴ്സ് ഇതേപോലെ തന്നെ വരും. ഇവിടെ ട്രയാങ്കിളിൻ്റെ കോർണർ മാത്രം അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്കിത് ഇങ്ങനെയാണ് വരിക. സോ ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്ന വരെയുള്ളതൊന്ന് കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബാക്കി ചെയ്ത് ലാസ്റ്റത്തേക്കിൽ എത്തുമ്പോൾ നോക്കുക, ഇവിടെ നമ്മളൊരു 5 ചെയിൻ ചെയ്തിരുന്നു, അതിനകത്ത് 4th ചെയിനിലായിട്ട്, അതായത് സ്റ്റാർട്ടിങ്ങിൽ നിന്നാണ് മുകളിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ഒരു ചെയിൻ കഴിഞ്ഞിട്ട് അവിടെ നമ്മളൊന്ന് സ്ലിപ്പ് നോട്ട് യൂസ് ചെയ്തിട്ട് ജോയിൻ ചെയ്യുക. സോറി, എൻ്റെ ത്രെഡിന് ഇടയ്ക്കൂടി നീഡിൽ കയറിപ്പോയതുകൊണ്ടാണ്. 4th ചെയിനിൻ്റെ 5 ചെയിൻ ചെയ്തിരുന്നു, അതിൻ്റെ 4th ചെയിനിൻ്റെ ഉള്ളിൽ കൂടി സ്ലിപ്പ് നോട്ട്, അതായത് സിംഗിൾ ക്രോഷി അല്ല നമ്മൾ ചെയ്തിരിക്കുന്നത്, ഇതേപോലെ കയറ്റിയെടുക്കുക. അതിനുശേഷം ത്രെഡ് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ത്രെഡ് ഒന്ന് നമുക്കൊന്ന് ഫിക്സ് ചെയ്താൽ മാത്രം മതിയാകും. കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം ജസ്റ്റ് അതങ്ങോട്ട് ഊരിയെടുക്കുക. നന്നായിട്ട് വലിച്ചു മുറുക്കിയിട്ട് ഇനി നമുക്ക് ആ ത്രെഡ് അതിൻ്റെ ഉള്ളിലോട്ട് എടുക്കാം. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചെയ്തപ്പോൾ ഒരു ത്രെഡ് അവിടെ കിടപ്പുണ്ട്, അത് നിങ്ങൾക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയിടെ നോക്കുക, ഈ ഓരോ ചെയിനിൻ്റെ ഉള്ളിൽ കൂടി എടുത്തിട്ട് ഒന്ന് നോട്ട് ഇടുന്നുണ്ട് കൂട്ടത്തിൽ. ടിപ്പിലൊരു കെട്ട് വന്നുകൊണ്ടാണ് ഞാനത് അങ്ങോട്ട് അഴിച്ചു കളഞ്ഞത്. ഇങ്ങനെ അടുത്തടുത്തുള്ള കുറച്ചൊരു ബൾക്കായിട്ടുള്ള ഒരു സെക്ഷനിലേക്ക് കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് കൂടി കോർത്ത് കോർത്ത് കൊടുത്താൽ മതി. ടിപ്പ് കുറച്ച് നീളത്തിൽ അതിൻ്റെ ഉള്ളിലേക്ക് കൊടുത്തതിന് ശേഷം ബാക്കി എക്സ്ട്രാ വന്നിരിക്കുന്ന ത്രെഡ് അത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയാകും. സോ അതിനുശേഷം ആ ഒരു തുമ്പ് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കർച്ചീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു രീതിയാണ് കേട്ടോ. നമുക്ക് പല ഡിസൈനിൽ ഈ ട്രയാങ്കിളിൽ ഇത് ചെയ്യാൻ പറ്റും. ഗ്രാനി സ്ക്വയർ മെത്തേഡിലൊക്കെ ചെയ്യാം. ഇതിപ്പോൾ ഞാനൊരു ഡിസൈനിൻ്റെ ചെയ്ത് കാണിച്ചതേ ഉള്ളൂ. സോ ഇച്ചിരി ലെങ്തി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ക്ലിയർ ആയിട്ടൊന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓൾറെഡി ക്രോഷ്യ എന്ന് പറയുമ്പോൾ കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്. കറക്റ്റ് ഒന്ന് മനസ്സിലാക്കി എടുക്കണമെങ്കിൽ ഇച്ചിരി ഇതേമാതിരി സ്ലോ ആക്കി കൊടുത്താലാണ് പറ്റുകയെന്ന് തോന്നിയതുകൊണ്ടാണ്. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാം. വളരെ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഞാൻ പറഞ്ഞു, എൻ്റെ 17% മാത്രമേ എൻ്റെ വ്യൂവേഴ്സ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ബാക്കി 83% പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അത് വളരെ ഒരു നല്ലൊരു സഹായമായിരിക്കും. സോ ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയേ ഉള്ളൂ. എല്ലാവരും സേഫായിട്ടിരിക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.